ധർമ്മം അഥവാ ഹിന്ദുധർമ്മം അതിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങളെ നിർണയിച്ചിരുന്നത് ഒരു കാലത്ത് ശ്രുതിയുടെ അടിസ്ഥാനത്തിലാണ്. ശ്രുതി വേദങ്ങളാണ്. വേദങ്ങൾ ഈശ്വരപ്രണീതമാണ്. ഈശ്വരനിൽ നിന്ന് ലഭിച്ചതാണ് വേദങ്ങൾ. ഈശ്വരപ്രണീതമായ വേദങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഭാരതത്തിൻ്റെ വിശ്വാസ പ്രമാണങ്ങളെ ജനങ്ങളുടെ മുമ്പിൽ ആചാര്യന്മാർ അവതരിപ്പിച്ചിരുന്നത്. നമ്മുടെ കുടുംബം, നമ്മുടെ സമൂഹം, നമ്മുടെ കൂട്ടായ്മകൾ, അവിടെയെല്ലാം എന്തുകൊണ്ട് നമുക്ക് ഭാരതീയ ധർമ്മത്തിൻ്റെ, ഭാരതീയ പൈതൃകത്തിൻ്റെ ആ സമാശ്ലേഷിയായ ആനന്ദത്തെ, വൈദിക ധർമ്മത്തെ, തപസ്സിനെ തിരിച്ചു പിടിച്ചുകൂടാ? ആ സന്ദേശവുമായാണ് ഇന്ന് നമ്മളിവിടെ ഒത്തുകൂടുന്നത്. ആ ഒത്തുകൂടലിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന പ്രധാനപ്പെട്ട പാഠം, ഹൃദയം നിറഞ്ഞ് സ്നേഹിച്ചാൽ യാതൊരു നിർബന്ധവുമില്ലാതെ. ഇവിടെ ഞാനൊരു നിർബന്ധവും പറഞ്ഞിട്ടല്ല ഇത്രയധികം ആളുകൾ വന്നത്. ഒരു ഫോൺ പോലും ഞാൻ ആരോടും ചെയ്തിട്ടില്ല. നിങ്ങൾ വരണമെന്ന് ഒരു ഫോൺ പോലും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. കാരണം നാം പരസ്പരം സ്നേഹിക്കുന്നുണ്ട്. പരസ്പരം സ്നേഹിക്കുന്നിടത്ത് നിർബന്ധങ്ങളുടെ യാതൊരു ആവശ്യവുമില്ല. എല്ലാവരുമായി സ്നേഹിക്കുക, എല്ലാവർക്കുമായി അറിവുകൾ നൽകുക. സ്ത്രീകളായിക്കൊള്ളട്ടെ, ജാതിയിൽ താഴ്ന്നവരെന്നോ ഉയർന്നവരെന്നോ ഇരിക്കട്ടെ, ആർക്കു വേണമെങ്കിലും വേദം കൊടുക്കാൻ കഴിയണം. അങ്ങനെ കൊടുക്കുമ്പോൾ ഈ ഭാരതം പ്രാചീനമായ നമ്മുടെ സംസ്കാരത്തിലേക്ക് തിരിച്ചു പോകും. ആ സംസ്കാരത്തിൻ്റെ ഗരിമ, ആ സംസ്കാരത്തിൻ്റെ ഗരിമ പ്രകാശം പ്രകാശിക്കുന്ന ഒരിടമായിട്ട് വീണ്ടും ഭാരതഭൂമി മാറും. ആ ഭാരതഭൂമി നമുക്ക് സ്വപ്നം കാണാൻ കഴിയുക, അനതിവിദൂരമല്ല ആ സ്വപ്നം എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അതിനുള്ള സാധ്യതകൾ ഞാൻ മനസ്സിലാക്കുന്നു, ഉൾക്കൊള്ളുന്നു. കാരണം ഇന്ന് ഓരോ വ്യക്തികളും, എൻ്റെ കൂടെയുള്ള ഓരോ വ്യക്തികളും, ഞാനൊരു നിർബന്ധവും പിടിക്കാതെയാണ് ഇതെല്ലാം സ്വയം ആചരിക്കുന്നത്. ഇന്ന് വൈദിക ഗ്രന്ഥങ്ങൾ പഠിക്കുന്നു, വൈദിക ആചരണങ്ങൾ പാലിക്കുന്നു, വൈദികമായ ജീവിത വൃത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നു, കുടുംബത്തിൽ മാറ്റമുണ്ടാകുന്നു, അവരത് മറ്റൊരാൾക്ക് വഴികാട്ടിയായി കൊടുക്കുന്നു. അങ്ങനെ തുടർന്ന് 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 ആ തുടർച്ച ഈ സംസ്കാരത്തിൽ വലിയ മാറ്റമുണ്ടാക്കുമെന്ന പ്രതീക്ഷയോടുകൂടി നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ദീർഘ ദണ്ഡ നമസ്കാരം അർപ്പിച്ചുകൊണ്ട് ശാന്തിക്കായി പ്രാർത്ഥിക്കുന്നു. നമസ്തേ, നമസ്തേ, നമസ്തേ. Oh.
വേദാധികാര വിളംബരം ആർഷ ഭാരതത്തിന്റെ അന്തരാത്മാവ് തപസ്സാണ്. തന്നിൽ നിർലീനമായ ഈശ്വരന്റെ അപാര മഹിമയെ ദർശിക്കുന്നതിനാണ് തപസ്സ്. അറിവിലൂടെയാണ് തപസ് ലക്ഷ്യം കാണുന്നത്. വെള്ളം, വെളിച്ചം, വായു, മണ്ണ്, തീ എന്നിവയിൽ സർവർക്കും ഒരുപോലെ അവകാശമുള്ളതുപോലെ ഈശ്വരനിലും ഈശ്വരീയ ജ്ഞാനമായ വേദങ്ങളിലും ഏവർക്കും സമാനമായ അവകാശമുണ്ട്. ജ്ഞാന തപസ്സിനാൽ ബ്രഹ്മജ്ഞാനം നേടാനുള്ള സർവരുടെയും അവകാശത്തെ ഉൾക്കൊണ്ട് സർവരെയും വേദം പഠിപ്പിക്കണമെന്നും അത് പ്രചരിപ്പിക്കണമെന്നും ഈശ്വരനെ സാക്ഷി നിർത്തി പശ്ചിമ സമുദ്ര തടത്തിൽ വെച്ച് പ്രഖ്യാപിക്കുന്നു. നമസ്തേ. ഓം. ഞങ്ങളെ പഠിപ്പിച്ച വേദവേദാന്തജ്ഞാനം ജാതി മത ലിംഗ ഭേദമന്യേ ഏവരിലും എത്തിക്കാൻ പരമാവധി പരിശ്രമിക്കുമെന്ന പ്രതിജ്ഞ. ജാതീയതയുടെയും ലിംഗവിവേചനത്തിന്റെയും കനത്ത മതിൽക്കെട്ടുകൾ തകർത്തറിഞ്ഞ് ഞങ്ങൾക്കായി നൽകിയ വേദജ്ഞാനം സർവർക്കുമായി വാരി വിതരണം ചെയ്യുമെന്ന് ഞങ്ങൾ ആചാര്യശ്രീയുടെ ശിഷ്യർ പ്രതിജ്ഞ ചെയ്യുന്നു. വേദം പഠിക്കുകയും പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതിന് അക്ഷീണം പ്രയത്നിക്കുമെന്ന് അസ്തമയത്തിലെ ആദിത്യരെ സാക്ഷിയാക്കി ഞങ്ങളിതാ പ്രതിജ്ഞ ചെയ്യുന്നു. സത്യം സത്യം സത്യം.